Hello guys, it's me Bismith and welcome to my YouTube channel Trends of Tech Vlog. നമ്മളൊരു PC ബിൽഡിന്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ആരെങ്കിലും PC ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ വാങ്ങാനോ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ PC ബിൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മോണിറ്റർ, കീബോർഡ്, മൗസ് അങ്ങനത്തെ അക്സസറീസ് ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മുടെ PC മാത്രം, അതായത് ക്യാബിനറ്റ് അതിൻ്റെ ഉള്ളിലുള്ള പാർട്സുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പം 25 to 30K അതൊക്കെയാണ് നമ്മുടെ ആ ഒരു ബഡ്ജറ്റ് വരുന്നത്. അപ്പം അതിനുള്ളിലൊരു അടിപൊളി പീസ് തന്നെ നമുക്ക് ബിൽഡ് ചെയ്യണം. അപ്പം വലുതായിട്ട് എക്സ്പെക്ട് ചെയ്യുകയൊന്നും ചെയ്ത് നമ്മുടെ GTA 5 ഒരു മീഡിയം സെറ്റിങ്സിൽ 60 FPS ഒക്കെ കിട്ടുന്ന തരത്തിൽ നമ്മുടെ PUBG PC ലൈറ്റൊക്കെ നമുക്ക് അൾട്രയിൽ 60ൻ്റെ മേക്ക് FPS കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു ഗെയിമിംഗ് PC ആണ് ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ പ്രൊസസ്സറിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രൊസസ്സർ. അപ്പോൾ അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവിടെ നമ്മൾ ചൂസ് ചെയ്യുന്ന പ്രൊസസ്സർ എന്ന് പറയുന്നത് AMDയുടെ Ryzen 3 3200G എന്ന് പറയുന്നൊരു പ്രൊസസ്സറാണ്. ഇത് വെറും ഒരു CPU അല്ല, ഇത് APU ആണ്. അതായത് ഗ്രാഫിക്സും നമ്മുടെ CPU ഒരു ചിപ്പിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ് APU ആണ്. APUയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് അക്സലറേറ്റഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നാണ്. CPU-യുടെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഇതിൽ ഗ്രാഫിക്സും ഇതൊക്കെ ആയിട്ട് ഇൻബിൽഡായി വരുന്നതാണ്. നമ്മുടെ AMDയുടെ Vega 8 2GB ഗ്രാഫിക്സ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ അതിൻ്റെ 4 ത്രെഡ് ആൻഡ് 4 കോർ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ 6 MB ആണ് ഇതിൻ്റെ ക്യാച്ചർ, ഒന്നും ആരും നോക്കാറില്ല. പിന്നെ 3.6 GHz ആണ് ഇതിൻ്റെ പവർ വരുന്നത്. പിന്നെ നമുക്കത് ഓവർ ക്ലോക്ക് ചെയ്താൽ 4 GHz വരെ ആക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ പലരും ചോദിച്ചു നിങ്ങൾക്ക് എന്താ AMD ചൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇന്റൽ ചൂസ് ചെയ്തുകൂടെ. ഇന്റലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പെർഫോമൻസ് കിട്ടുന്ന ഇന്റലിൻ്റെ ഇതെന്ന് പറയുന്നത് എന്തൊരു 13,000 രൂപയൊക്കെ ആവും. അത്ര പൈസയൊക്കെ ആവും. പണ്ടത്തെ പ്രൈസ് അല്ല, അപ്പം നല്ല പ്രൈസാണ് ഇന്റലിന്. അത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസക്കുള്ള പെർഫോമൻസ് അത് കിട്ടില്ല. അത് ഏറ്റവും നല്ലത് AMD തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു കമ്പാരിറ്റീവ്ലി വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാവും, AMD വേഴ്സസ് ഇന്റൽ എന്ന് പറഞ്ഞ്. അത് നമ്മൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പം അത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് 5 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ആയിട്ട് ഒരു ഐ ബട്ടൺ കാണും. അപ്പം അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് റാം ആണ്. റാം നമ്മൾ ചൂസ് ചെയ്യുന്നത് G-Skillന്റെ 8GB DDR4 8GB റാമാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3600 രൂപയാണ്. അത് ഓൺലൈൻ പ്രൈസാണ് 3600 രൂപ. അത് ഓഫ്ലൈൻ ആകുമ്പോൾ ഇതിലാകെ കൂടും. പിന്നെ പ്രൊസസ്സറിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലേ, പ്രൊസസ്സറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 8300 ആണ്. അത് ഓൺലൈൻ ആകുമ്പോൾ കുറച്ചുകൂടി കൂടും. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഓൺലൈനിൽ നിന്ന് എടുക്കുന്നത് അത്ര ബെറ്റർ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും നല്ലത് നിങ്ങളുടെ അടുത്തുള്ള PC ബിൽഡ് ഷോപ്പിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഗെയിമിംഗ് സെൻറ്ററിലൊക്കെ ചെന്നുകാണ്ട് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എങ്ങനെ ചീറ്റ് ചെയ്താലൊക്കെ പണിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാബിനറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് വാങ്ങാം. ഓക്കെ, പിന്നെ റാം 3000 MHz ആണ് വരുന്നത്. അതിനൊക്കെ സ്ക്രീൻഷോട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നിങ്ങൾക്ക്. ഓക്കെ, 3000 MHz-ൻ്റെ ഒരു റാമാണ്. G-Skill ഗെയിമിംഗ് റാമാണ് 8GB. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ HDD ആണല്ലോ. നമ്മുടെ ഡാറ്റാസും കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് ഒരു ഹാർഡ് ഡിസ്ക് വേണം. അപ്പം നമ്മളിവിടെ ചൂസ് ചെയ്യുന്നത് CAT-ൻ്റെ വാരഗൂഡ 1TB ഇന്റർണൽ HDD ആണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 3500 രൂപയാണ്. അപ്പം അതിൻ്റെ ഒരു ഇത് ഇവിടെ കാണാം. പിന്നെ എല്ലാ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് അവിടെ നിന്ന് ഇതാക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ പറഞ്ഞാൽ 64 MB ക്യാച്ചിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു HDD തന്നെയാണ്. അടുത്തതായിട്ട് നമ്മുടെ SSD. നമ്മൾ 30,000 രൂപയുടെ ഒരു PC-യിൽ നമ്മൾ ഈ SSD-യും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പം SSD നമ്മൾ ചൂസ് ചെയ്യുന്നത് 120GB കിങ്സ്റ്റണിൻ്റെ ഒരു SSD ആണ് യൂസ് ചെയ്യുന്നത്. ഈ SSD എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് 120GB ഉള്ളൂ. കാരണം അത്
നമുക്ക് വിൻഡോസ് നമ്മുടെ ആ വിൻഡോസിൻ്റെ ഫയൽ നമുക്ക് ഈ ഒരു SSDയിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ആ ഒരു ഓൺ ആക്കുന്ന ബൂട്ടിങ് ടൈം കുറച്ചും കൂടി ഫാസ്റ്റ് ആവും. HDD-യിലാകെ കുറച്ചും കൂടി ഫാസ്റ്റ് ആവും. HDD എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളൊരു CD പോലത്തുള്ളൊരു ടൈപ്പ് സാധനമാണ്. അതിങ്ങനെ കറങ്ങിയിട്ടാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മോഡേൺ സാധനമാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ബൂട്ട് ചെയ്യാനൊക്കെ പറ്റും. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ലിങ്ക് അല്ല സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. വേണമെങ്കിൽ ഇത് വെച്ചാൽ മതി. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിൻഡോസ് ബൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓണായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചാൽ മതി. ഇത് അത്ര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിപ്പം അത്ര ബഡ്ജറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് വെക്കണ്ട, അല്ലെങ്കിൽ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ SMPS പവർ സപ്ലൈ. അതായത് നമ്മുടെ ഈ ഒരു പാർട്ടുകൾക്കെല്ലാം പവർ കൊടുക്കണമല്ലോ കറണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പവർ സപ്ലൈ ആണ്. അപ്പം നമ്മളിവിടെ ചൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് കോളമാസ്റ്ററിൻ്റെ MWA എന്ന് പറയുന്നൊരു പവർ സപ്ലൈ ആണ്. 450 വാട്ട്സിൻ്റെ സിൽവർ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു M++ഉള്ളൊരു SMPS ആണ്. ഇതാ അതിൻ്റെ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. അപ്പം അതാണ് ഇതിൻ്റെ SMPS. അത്യാവശ്യം പലവരും SMPS എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗ്രാഫിക് കാർഡും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പിന്നെ SMPS ഒരു 500 രൂപയുടെ 200 രൂപയുടെ നമ്മുടെ ഹൈ ക്വാളിറ്റിയൊക്കെ ചൈനീസ് ബ്രാൻഡ് അതൊക്കെ വെക്കും. അപ്പം അതൊന്നും വെക്കാതെ കറക്റ്റ് ഗോൾഡ് സർട്ടിഫൈഡ് ആയിട്ട് നല്ല ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടില്ല. അപ്പോൾ ഒരു സിൽവർ സർട്ടിഫൈഡ് ആയിട്ട് ബ്രോൺസ് സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു SMPS തന്നെ വാങ്ങി നോക്കുക. 2000-3000 രൂപയുടെ ഇടയിൽ തന്നെ വാങ്ങി നോക്കാൻ നോക്കുക. അല്ലാതെ 500 രൂപയുടെ ഒക്കെ ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കുറച്ച് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിഞ്ഞാൽ ഒരു PC കംപ്ലൈൻറ്റ് ആവാൻ തുടങ്ങും. കാരണം അതിൻ്റെ പവർ കൂടി അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലൈൻറ്റ് ആവാൻ കൊടുക്കും. ഇത് അത്യാവശ്യം നല്ലൊരു SMPS തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഇതിൽ ഗ്രാഫിക് കാർഡ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അതിന് കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇത് വെറും ഒരു CPU അല്ല നമ്മൾ ഇതിൽ കൊടുക്കാൻ പോകുന്നത്, APU ആണ്. അതായത് ഗ്രാഫിക്സും ഇതും CPU ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചിപ്പാണ്. അതുകൊണ്ട് തന്നെ ഗ്രാഫിക് കാർഡ് വേണ്ട. ഗ്രാഫിക് കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് 2GB ഗ്രാഫിക്സ് ഇതിൽ വരുന്നുണ്ട്, Vega 8. അതുകൊണ്ട് തന്നെ നമുക്ക് PUBG PC ലോ സെറ്റിങ്സിൽ 30 FPS ഒക്കെ കിട്ടുള്ളൂ. അത് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്നാലും നമുക്ക് PUBG ഇമുലേറ്ററും PUBG PC ലൈറ്റും Fortnite GTA 5 Far Cry 3 അങ്ങനത്തെ അടിപൊളി ഗെയിംസൊക്കെ വലിയ വലിയ ഗെയിംസൊക്കെ നമുക്ക് ഒരു മീഡിയം സെറ്റിങ്സിൽ 60 FPS നമുക്ക് കളിക്കാനായിട്ട് പറ്റും. ഒരു വീഡിയോയുടെ സൗണ്ട് ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും, നല്ല കുറവായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ഫോണിൻ്റെ ഇൻബിൽഡ് മൈക്ക് യൂസ് ചെയ്താണ് പറയുന്നത്. അപ്പം എക്സ്ട്രാ ഞാൻ കണക്ട് ചെയ്ത മൈക്ക കാണാതായിപ്പോയി. അപ്പം വീഡിയോൻ്റെ ആ ഒരു ക്വാളിറ്റി കുറച്ച് കുറയും, വീഡിയോയുടെ ഓഡിയോ ക്വാളിറ്റി. ഓക്കെ. അടുത്തതായിട്ട് നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സാധനമാണ്, വെക്കുന്ന സാധനമാണ് മദർ ബോർഡ്. നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ASUSന്റെ പ്രൈം A320MK എന്ന് പറയുന്ന ഒരു മദർ ബോർഡാണ്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് 4250 രൂപയാണ്. ഓൺലൈൻ ആകുമ്പോൾ ഓഫ്ലൈൻ ആകുമ്പോൾ കുറച്ച് കൂടും. ഇതിൻ്റെ DDR4 സപ്പോർട്ടഡ് ആയിട്ടുള്ളൊരു മദർ ബോർഡാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടും, അപ്പം നല്ല കൂടുന്നത് കുറക്കാനാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വേണ്ടവർക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഇതെല്ലാം ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു സാധനമാണ് ക്യാബിനറ്റ്. അത് നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ആൻടെക്കിൻ്റെ ഒരു ഇതാണ്, ഗെയിമിംഗ് ബ്രാൻഡാണ് ആൻടെക് എന്ന് പറയുന്നത്. ആൻടെക്കിൻ്റെ നെക്സ്റ്റ് 200 എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ക്യാബിനറ്റ് ആണ്. പലരും ചോദിക്കുന്നുണ്ടാവും ഒരു 500 രൂപയുടെ 300 രൂപയുടെ ഒരു സാധാ ക്യാബിനറ്റ് പോലെ തന്നെ. അതാകുമ്പോൾ നമ്മളിത് ഗെയിമിംഗ് ക്യാബിനറ്റ് PC ആണ് ബിൽഡ് ചെയ്യുന്നത്. അപ്പം സാധാ ക്യാബിനറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ GTA 5 PUBG ഒക്കെ കളിക്കുകയാണെങ്കിൽ അത് നല്ല രീതിക്ക് ആ പ്രൊസസ്സറിന് ഇത് വേണം, പണി കൂടും. അപ്പം അതിൻ്റെ ഹീറ്റ് ആവാൻ തുടങ്ങും. ഹീറ്റ് ആകുമ്പോൾ നമ്മുടെ FPS കുറയും. FPS എന്ന് പറയുന്നത് നമ്മുടെ ഗെയിമിൻ്റെ സ്മൂത്ത്നെസ് അളക്കുന്ന ഒരു സംഭവമാണ് FPS. അത് കുറയും. അപ്പോൾ നമുക്ക് ബെറ്റർ എക്സ്പീരിയൻസ് കിട്ടില്ല. അപ്പം അതിന് കറക്റ്റായിട്ടുള്ള എയർ ഫ്ലോ ഒക്കെ ഒരു ക്യാബിനറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും, 2630 രൂപയാണ്. അതിൽ കിട്ടാൻ വെച്ച ഏറ്റവും അടിപൊളി ക്യാബിനറ്റ് ആണ്. ഇതിൻ്റെ ഫ്രണ്ട് RGB ആണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ റിവ്യൂസ് ഒക്കെ കാണാൻ പറ്റും. നമുക്ക് RGB
ഒരു സ്വിച്ച് ഉണ്ട് അതിൻ്റെ, അത് കൊണ്ട് നമുക്ക് RGB ലൈറ്റ് ഒക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു എക്സോസ്റ്റിംഗ് ഫാന് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എയർ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഹീറ്റ് പുറത്തേക്ക് തള്ളാനാണ് ആ എക്സോസ്റ്റിംഗ് ഫാൻ. അത് നമുക്ക് ഇതിനൊപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡ് എന്ന് പറയുന്നത് ടെമ്പേർഡ് ഗ്ലാസ് അല്ല, അക്രിലിക് പാനലാണ്. ഇതാണ് എനിക്ക് ചെറിയൊരു ഡ്രോബാക്ക് ആയി തോന്നിയത് ഈ ഒരു ഇതിൽ നിന്ന്. ഇതൊരു ബ്ലാക്ക് എഫക്റ്റ് സ്മോക്ക് ഫീൽ ഇതാക്കിയൊക്കെ കൊടുത്താണ് ഒരു ബ്ലാക്ക് കോട്ടിങ് മാർക്ക് കൊടുത്തിട്ടുള്ളൊരു അക്രിലിക് പാനലാണ്. നമുക്ക് ആ ഒരു നമ്മുടെ പ്രൊസസ്സറിൻ്റെയും കാര്യങ്ങൾ ആ ഫാനൊക്കെ കറങ്ങുന്നത് കറക്റ്റായിട്ട് നമുക്ക് പുറത്തുനിന്ന് കാണാം. ഒരു ഗെയിമിങ് ഈ ഒരു പാർട്സും കാര്യങ്ങളും ഞാൻ വെറുതെ ആമസോണിൽ സെർച്ച് ചെയ്ത് ചൂസ് ചെയ്തതൊന്നല്ല. ഇത് ഞാൻ ഇങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു അതായത് അപ്പോൾ നമ്മുടെ മദർ ബോർഡ് DDR3 ആണ്. പിന്നെ നമ്മുടെ പ്രൊസസ്സർ DDR4 ആയാൽ പറ്റില്ല. അപ്പം വെറുതെ നിങ്ങൾ ആമസോണിൽ നിന്ന് പ്രൊഡക്റ്റ് എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിക്കാണ്ട് അസംബിൾ ചെയ്യാമെന്ന് എഴുതണ്ട. അപ്പോൾ അത് നടക്കില്ല. അത് ആകെ അങ്ങോട്ടും ഷോർട്ടായി കത്താനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രമുഖ ഗെയിമിംഗ് ടെക് സ്റ്റോറായ നമ്മുടെ ഗീക്ക് ബോസ് തിരുവനന്തപുരം. അവിടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ചെയ്യാണെങ്കിൽ ഇത് അവിടെ താഴത്തേക്കായിട്ട് ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അവർ ഈ ഒരു ഇത് 30K ബഡ്ജറ്റിൽ അവരിത് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 10X ബീറ്റ് എഡിഷൻ എന്ന് പറഞ്ഞ് അവരിത് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു CPU മാത്രം. ഓക്കെ, അതിനാണ് 30K പ്രൈസ് വരുന്നത്. പിന്നെ നമ്മുടെ മോണിറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങണം. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ റിക്വയർഡ് അല്ലാത്തൊരു പ്രൊഡക്റ്റും കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു RGB ഫാൻ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ സൈഡ് ഞാൻ പറഞ്ഞ പോലെ ഒരു വ്യൂവിങ് ഒക്കെ ഉള്ളൊരു അക്രിലിക് പാനലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു RGB എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്കൊരു ഗെയിമിംഗ് സെറ്റപ്പ് ഒക്കെ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ചൂസ് ചെയ്തത് നമ്മുടെ ഡീപ് കൂൾ അല്ല കൂള മാസ്റ്ററിൻ്റെ ഒരു RGB ഫാനാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കാണുന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു ഫാന് നമ്മുടെ എക്സോസ്റ്റിംഗ് ഫാനായിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം കിട്ടുന്ന ഒരു ഫാന് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൊടുത്താൽ ഇൻടേക്കും എക്സോസ്റ്റിങ്ങും നടക്കും. അപ്പോൾ നമുക്ക് ആ ഒരു അധികം ഹീറ്റ് ആവില്ല. പിന്നെ ലിക്വിഡ് കൂളിംഗ് ഒക്കെ ഉണ്ട്. ലിക്വിഡ് കൂളിങ്ങിനൊക്കെ ഈ ഒരു ബഡ്ജറ്റിൽ നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒക്കെപ്പാടെ കൂട്ടി ടോട്ടൽ പ്രൈസ് ഞാനില്ല ഈ ഒരു ഭാഗത്തായിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പെക്ക് കാര്യങ്ങളൊക്കെ ഒരു സ്റ്റോറിൽ ഇങ്ങനെ PC അസംബിൾ ചെയ്യുന്ന ഒരു സ്റ്റോറിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത് ബിൽഡ് ചെയ്ത് തരും. അതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ ആമസോണിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നതേ സേഫ് അല്ല. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് ബിൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊസസ്സർ വെക്കുന്ന സ്ഥാനം മാറിയാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ പൈസ വെറുതെ വേസ്റ്റ് ആവും. അതുകൊണ്ട് ഏറ്റവും നല്ലൊരു PC ബിൽഡിംഗ് ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി ബിൽഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ നമ്മുടെ ഗീക്ക് ബോസിൽ വിളിക്കാനുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്ന് പർച്ചേസ് ചെയ്ത് അവർ സ്പോൺസർ ചെയ്തതൊന്നുമല്ല. പിന്നെ അവരിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിൻഡോ 10 ഒക്കെ ഫ്രീ ആയിട്ട് അവർ ഫ്രീ ആയിട്ട് ജെന്യൂന് കോപ്പി ചെയ്ത് തരും. പിന്നെ നമുക്ക് വേണ്ടി എല്ലാ ഗെയിംസും ഫ്രീ ആയിട്ട് അവർ കോപ്പി ചെയ്ത് തരും. അത് ക്രാക്കഡ് ആണ്, എന്നാലും അവർ ഫ്രീ ആയിട്ട് കോപ്പി ചെയ്ത് തരും. പിന്നെ അവിടെ ബിൽഡിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് 2500 രൂപയാണ്. പിന്നെ എക്സ്ട്രാ 1000 രൂപ കൂടെയും കൊടുത്തു കഴിഞ്ഞാൽ അവർ ലൈഫ് ടൈം ഗ്യാരണ്ടി അവർ പ്രൊവൈഡ് ചെയ്യും. അതായത് നമ്മളിപ്പം ഒരു PC വാങ്ങി ഒരു 10-30 വർഷം കഴിഞ്ഞാലും അവരുടെ ആ ഒരു ബില്ലും അവരുടെ ലോഗോയിലെ സ്റ്റിക്കറും നമ്മുടെ ആ PCയും എത്ര കാലം ഉണ്ടോ അത്രയും കാലം നമുക്ക് അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ഓക്കെ, നിങ്ങൾക്ക് അവിടെ വിളിക്കാനുള്ള നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ വിളിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ഒരു പ്രൊസസ്സർ റൈസൻ്റെ 3200G എന്ന് പറയുന്ന ഒരു പ്രൊസസ്സറിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റൈസൻ 3200 എന്ന് പറയുന്നൊരു 00G എന്ന് പറയുന്നൊരു പ്രൊസസ്സറും വേണമെങ്കിൽ വെക്കാം. അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആമസോണിൽ ചെക്ക് ചെയ്തതിന് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. നിങ്ങൾക്ക് റൈസൻ 3200G എന്ന് പറയുന്ന പ്രൊസസ്സർ വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊസസ്സർ വാങ്ങാം.
ഏകദേശം സെയിം പെർഫോമൻസ് തന്നെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നമ്മളെല്ലാ ദിവസവും വൈകിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമല്ല നമ്മൾ അടുത്ത വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ നമുക്ക് അടുത്തൊരു ടെക്നോളജി വീഡിയോ കാണാം.